ഹലോ ഗൈസ്, വെൽക്കം ടു ഗെയിമർ ഡ്യൂഡ്. പുതിയവരുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഗൈസ് എന്താ സെൻഡ് ബാൾ അങ്ങനെ എന്തോ പേരുള്ള ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലേക്ക് അമർത്തി ഞങ്ങളുടെ ഓരോ വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു പബ്ജി വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്നുണ്ട്. കാത്തിരിക്കുക ഗൈസ്, കാത്തിരിക്കുക. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ ഈ മഞ്ഞ സാധനത്തിന് നമ്മൾ കളഞ്ഞാൽ മതി. അങ്ങനെ ഈ ബോളുകൾ നമുക്ക് വെള്ള ബോളൊക്കെ നമുക്ക് ഈ കളറൊക്കെ ഇങ്ങനത്തെ ആക്കാം. നമുക്ക് കുലിക്കൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എന്താ നമുക്ക് എന്തെങ്കിലും മേടിച്ചണോ? ഈ സാധനം മേടിച്ചേക്കാം. നമുക്കൊന്ന് നോക്കട്ടെ. നന്നായി. അപ്പോൾ നമുക്ക് ഈ കളിയൊക്കെ ഇതെന്താണ് കളി, ഇത് പുതിയതാണല്ലോ മോഡൽ കൈസ്. അപ്പോൾ നമ്മളിത് കൊഞ്ഞടി കുറച്ച് തീക്ക് പൊട്ട നമ്മൾ കുലിക്കാൻ കേട്ടോ. ഒന്ന് കുലിക്കാൻ മതി. കുലിക്കാൽ ഇങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ വരും. അങ്ങോട്ടാ പോകാതെ. അപ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ ഇറക്കി വെക്കാം. നമുക്ക് ഇതിങ്ങനെ സൈഡ് അടി ഇങ്ങനെ ആയി. നമുക്ക് ഇങ്ങനെ അടിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാകണ്ടോ, ഇത് പൊളി ഗെയിമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. കുലുക്കി കുറച്ചിങ്ങോട്ട് പോവാം. കുലുക്കി കണ്ടോ പക്ഷെ നമ്മൾക്ക് ഇങ്ങനെ കുലിക്കാൻ മതി. കുലിക്കാൽ എവിടെയെങ്കിലും തങ്ങിക്കണ ബോളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് നേരെ ഇവിടെ അങ്ങനെ തുറന്നു സെറ്റാക്കാം. കുടുങ്ങിക്കണ ബോളൊക്കെ കിട്ടും ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും പോറ്റി എന്നിട്ട് ഇവിടെ തുറക്കുക, അതാണ് ഗൈസ് ഗെയിം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പൊട്ടിക്കുക, പവർ വരും ഗൈസ്, പവർ. അപ്പോൾ 29 ഗൈസ്. നമുക്ക് കുറച്ച് കളിക്കാം. നല്ല രസമായിട്ട് കളിക്കാൻ. എന്തെങ്കിലും ഇങ്ങോട്ട് പോവാം. ഓല് പറയണ ഈ ചുവപ്പ് സാധനത്തുമ്പോൾ തട്ടാൻ പാടില്ല. ചുവപ്പ് സാധനത്തുമ്പോൾ തട്ടിയാൽ ചിലപ്പോൾ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. കുറച്ച് ബോളാളൊക്കെ പോകും, അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ കൂടി ഇങ്ങോട്ട് വിടാം. അവിടെ തങ്ങിന്നു ആണോ, ഇങ്ങനെ ആക്കി കൊടുത്താലും പോരും. അടച്ചോനെ ആ സാധനത്തിൻ്റെ ഉള്ളിൽ കുടിക്കുന്നത് പൊറ്റ ഇങ്ങനെ ഇങ്ങോട്ട് ഇനി ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കുലുക്കി നോക്കിയാൽ ചിലപ്പോൾ കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ടും പോട്ടെ. അപ്പോൾ കാഴ്ച ഇങ്ങനെയാണ്. നമുക്കൊന്ന് കുലുക്കി വെക്കുക, ചിലപ്പോൾ ഇല്ല, അതൊക്കെ വണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ 3 ചാവിയായി ഇങ്ങനെ വരും. നമുക്ക് തുറക്കാം. 10 റുപ്യ 15 റുപ്യ ഓക്കെ ഗൈസ്. വെറും 35 റുപ്യാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഞാൻ അപ്പോൾ നല്ല കയറ്റിയിട്ടുള്ളൂ. പൊളിയാണ് ഗൈസ്. പിന്നെ നമുക്കൊരു ഗ്രാമങ്ങളോ അങ്ങനെയൊക്കെ എന്തോ ഒരു സാധനം ഉണ്ട്, അങ്ങോട്ട് തുറക്കാം, അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ കാട്ടണ്ടേ, ഇതൊന്നും കാട്ടാനൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും കളിക്കുകയാണ്. ആയിവ സെറ്റ് അതിൻ്റെ ബാക്ക്കൂടി ആക്കി ഗൈസ്, ഒരു വാലുമരി സാധനം. അപ്പോൾ ഇങ്ങോട്ട് പോറ്റ് നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടാല്ലേ ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. ഞാനിത് മേടിക്കാനുള്ള ഗൈസ്, ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നിങ്ങൾ പോയിക്കൊണ്ട് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. ഈ വരവിനൊന്ന് ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. നമുക്ക് പവർ വരിപ്പിക്കാം ഗൈസ്. അപ്പോൾ എന്തോ സംഭവം വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല, എന്തൊക്കെയോ സംഭവം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാകുമ്പോൾ തന്നെ നമ്മളെ ഗ്രാമം എന്തോ സാധനം നമ്മൾ പണിയെടുക്കാൻ കൊടുത്തുകൊണു. ഇത് സംഭവം ഇത്രേ ഉള്ളൂ. നമ്മൾ നമുക്കൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് പണിയെടുപ്പിച്ച നമുക്ക് ഇതാക്കാൻ നമുക്ക് ബോൾ കൊണ്ട് ഇതാക്കണം. മനസ്സിലായി ഗൈസ്. ഇങ്ങനത്തെ ഇതിനെ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല ഗൈസ്.
നമുക്കൊന്ന് കുളിക്കാം. അപ്പോൾ ഗൈസ് ഒന്നും വന്നിട്ടില്ല. ഇനി വരുന്നുണ്ടോ? ഇല്ല ഗൈസ്, അത് അവിടെ നിന്ന് തന്നെ ചാടിയതാണ്. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് പൊട്ടിച്ചുകൊണ്ട് അടിയിലേക്ക് പോട്ടെ. ഒന്ന് കുലുക്കി വെക്കാം. ചിലപ്പോൾ എവിടെയും തങ്ങിന്ന ബാക്കിയാ നമുക്ക് ഇങ്ങോട്ടിടാം. കുറച്ച് ഇങ്ങോട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് ഈ ബോളാളൊക്കെ എടുക്കാം. എന്നിട്ട് അതിന് ശേഷം വലിയ ഇങ്ങോട്ടും തൊട്ടിച്ചാൽ ആണ് ഇങ്ങനെ പോകുന്നവർ. എത്രങ്ങാനും പന്താണ് പോരുന്നത്. ഇനി പോരുമല്ലോ. പോരും ഇത്രയൊന്നല്ലല്ലോ നമ്മൾ കണ്ടത്. വണ്ടി പോയി. അപ്പോൾ ഇതിന് വണ്ടി പോയി. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക ഗൈസ്. ലൈക്ക് അടിച്ച് പൊട്ടിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ പോയി കണ്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഗെയിമിങ്ങൾക്ക് കയറ്റാൻ പൂതിയാവുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയിക്കാണ്ട് എന്ത് ചെയ്യാം, കയറി ഡൗൺലോഡ് ചെയ്യാം. ഇത് പ്ലേ സ്റ്റോറിലൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. ഈ ഗെയിം പ്ലേ സ്റ്റോറിലൊക്കെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോകണം. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.